ഹായ് എവ്രി വൺ. കഴിഞ്ഞ എപ്പിസോഡിൽ അമാന പ്ലാന്റേഷൻ്റെ ഉള്ളിലെ ചില നല്ല കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇന്ന് നമുക്ക് തേക്കടി ഫുള്ളൊന്ന് ചുറ്റിക്കറങ്ങാം. റെഡിയല്ലേ? ഇന്നും ചെറുതായിട്ട് ഒരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ അതൊന്നും വകവയ്ക്കുന്നില്ല. അതൊന്നും വകവയ്ക്കാതെ തന്നെ ഞാൻ സൈറ്റ് സീയിങ്ങിനായിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഇഷ്ടംപോലെ കാണാനുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് വന്നപ്പോൾ എന്തോ ചെറിയൊരു ചാറ്റൽ മഴ ഇതൊക്കെ, പക്ഷെ അത് ഇവിടുത്തെ ക്ലൈമറ്റ് ആണ് കേട്ടോ. കുറച്ചും ഇങ്ങനെ മഴ ഉള്ളത് നല്ലതാണ് ഒരു കണക്കിന്, അല്ലേ? നല്ലൊരു ഫ്രഷ് ഫീല് നമുക്ക് വരും. അപ്പോൾ എന്തായാലും സമയം കളയാതെ തന്നെ നമുക്കൊന്ന് സൈറ്റ് സീയിങ്ങിനൊക്കെ ആയിട്ടൊന്ന് പോയേക്കാം. ഓക്കെ, വാ. അമാന പ്ലാന്റേഷനിലെ ദിദിച്ചേട്ടനും സ്റ്റാഫും ചേർന്നാണ് ഞങ്ങളെ തേക്കടിയിലെ സൈറ്റ് സീയിങ്ങിന് കൊണ്ടുപോയത്. ഇവർ ഞങ്ങളുടെ കൂടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം പോയത് ഒട്ടകത്തലമേടിലേക്കാണ്. ഒരു കിടിലൻ ഓഫ് റോഡ് റൈഡാണ്. ശരിക്കൊരു മൊട്ടക്കുന്ന് ഒക്കെ ആയിട്ട് നല്ല മിസ്റ്റുണ്ട്. നമ്മളിപ്പോൾ ഒട്ടകത്തലമേടിലെ വാച്ച് ടവറിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ മുകളിൽ നിന്നാൽ അങ്ങ് മൂന്നാർ വരെ കാണാം എന്നാണ്. പക്ഷേ മിസ്റ്റ് കാരണം ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒന്നും കാണാൻ മേല. ഒട്ടകത്തലമേട് വാച്ച് ടവറിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഹെലിപാഡ് ഉണ്ട്. ഇവിടെ നിന്ന് മൂന്നാറിലേക്ക് ഹെലികോപ്റ്റർ സർവീസും ഉണ്ട്. ഒട്ടകത്തലമേട് അതിൻ്റെ വാച്ച് ടവറിലാണ് ഞാൻ നിൽക്കുന്നത്. നല്ല കിടിലൻ ക്ലൈമറ്റ് ഒക്കെ ഇളച്ചോണ്ട് നിൽക്കുന്നത്. അവിടെയായിട്ടാണ് ഹെലിപാഡ് ഉള്ളത്. ഇതുണ്ടല്ലേ, ഞാൻ ആക്ച്വലി ഈ കുടയിൽ തൂങ്ങി പിടിച്ചാണ് നിൽക്കുന്നത്. കാരണം നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്, പക്ഷെ നല്ല കൂളി ക്ലൈമറ്റ്. ഇവിടെ നിന്ന് അങ്ങ് വരെ കാണാൻ കേട്ടോ. ഇപ്പൊ മഴ ഉള്ളത് കൊണ്ട് മാത്രം ചെറിയ കോടയുണ്ട്, അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഇന്നിങ്ങനെ മൂടി കിടക്കുന്നത്. നമുക്കിനി വാച്ച് ടവറിൽ നിന്നൊന്ന് ഇറങ്ങി ഹെലിപാഡ് വരെ ഒന്ന് പോയിട്ട് വരാം. ഇവരിവിടെ ചെറിയൊരു ട്രീ ടോപ്പ്, ഒരു ഹട്ട് പോലെയൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര പ്രകൃതിയോട് അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. കോടയൊക്കെയായിട്ട് എന്തു ഭംഗിയെന്നുണ്ടോ. ഈ കാണുന്നതാണ് ഹെലിപാഡ്. ഇവിടെ നിന്നാണ് മൂന്നാറിലേക്ക്, അതായത് തേക്കടിയിൽ നിന്ന് മൂന്നാറിലേക്ക് ഹെലികോപ്റ്റർ സർവീസ് നടത്തുന്നത്. ഹെലികോപ്റ്റർ സർവീസിന് വളരെ ചീപ്പ് റേറ്റ് ആണെന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഏതായാലും അടുത്ത ട്രിപ്പിൽ ഒരു ഹെലികോപ്റ്റർ ട്രിപ്പും ആവാം. ഒട്ടകത്തലമേടിൽ നിന്ന് ഞങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷൻ അരുവിക്കുഴി വാട്ടർഫോൾസിലേക്കാണ്. ഇതൊരു കിഡിലോസ്കി സ്ഥലമാണ് കേട്ടോ. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ മലമുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് തമിഴ്നാടാണ്. അതാണ് നേരത്തെ ഞാൻ കാണിച്ച ബോർഡ് മലയാളത്തിലും തമിഴിലും എഴുതിയിട്ടുള്ളത്. അതായത് കമ്പം തേനിയൊക്കെയാണ് താഴെ കാണുന്നത്. നമ്മളുടെ കേരള ടൂറിസം ഈ സ്ഥലം ഒരുപാട് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അരുവിക്കുഴി വാട്ടർഫോൾസിൻ്റെ വാച്ച് ടവർ നമ്മളുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറ് ഉദ്ഘാടനം ചെയ്തത്. ആക്ച്വലി തേക്കടിയിൽ ഇത്രയധികം സ്ഥലങ്ങൾ കാണാനുണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു കേട്ടോ. എനിക്കിതൊക്കെ ഒരു പുതിയ അറിവാണേ. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ചെല്ലാർ കോവിൽ അരുവിക്കുഴി വാട്ടർഫോൾസിലാണ്. താഴെ കാണുന്നത് കമ്പം തേനിയാണ്. വേണ്ട, തമിഴ്നാടാണ്. ഞാൻ ഈ വിരൽ ചൂണ്ടുന്നത് മൊത്തം തമിഴ്നാട്ടിലേക്കാണ്. ഇത് നമ്മളുടെ മലയാളികൾ പൊതുവേ ഉള്ളൊരു കുഴപ്പം എന്താണെന്ന് അറിയാം, നമ്മളുടെ നാട്ടിലെ ഇത്തരം മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ നമ്മൾ യൂട്ടിലൈസ് ചെയ്യില്ല. നമ്മൾ നല്ല എക്സ്പെൻസീവായിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ ഫോറിൻ കൺട്രീസിലേക്കൊക്കെ കാണാനൊക്കെ ആയിട്ട് പോകും. പക്ഷെ നമ്മളുടെ നാട്ടിൽ ഇത്രയും ഭംഗിയുള്ള, എനിക്ക് തോന്നുന്നില്ല ഇത്രയും നല്ല വ്യൂ ഒന്നും നമ്മൾ ഫോറിൻ കൺട്രീസിൽ ചെന്നാൽ ഇതുപോലെ ഒരു പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള ഒരു വ്യൂ നമുക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമ്മളെല്ലാവരും ചെയ്യേണ്ടത് ഇന്ന് മുതൽ ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും നിങ്ങൾ ഇവിടെയൊക്കെ വന്ന് വിസിറ്റ് ചെയ്ത്, ഇപ്പോൾ ഒരു കുഴപ്പമില്ല, എല്ലാ സേഫ്റ്റി പ്രിക്കോഷൻസ് എല്ലാം ഇവർ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് ഇന്ന് മുതലെങ്കിലും ഇവർ വന്നിട്ടൊന്ന്, അല്ലേ, മാക്സിമം ഇത് എക്സ്പ്ലോർ ചെയ്യാം. അതുപോലെ നമുക്ക് അറിയപ്പെടാത്ത ഒരുപാട് ചെറിയ ചെറിയ സ്ഥലങ്ങളുണ്ട്. അതാണ്
തേക്കടിയില് ഇതുപോലെ തന്നെ ചെറിയ ചെറിയ നമുക്ക് സുപരിചിതമല്ലാത്ത ഒരുപാട് സ്ഥലങ്ങൾ ഇതിലും ഭംഗിയുള്ളതുണ്ട് എന്നാണ് ഇവര് നമുക്ക് പറയുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ ഇവിടെയൊക്കെ വിസിറ്റ് ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മൾ മിസ് ചെയ്യും ഇതൊക്കെ. പോകുമ്പോ അങ്ങോട്ട് നോക്കി പോകാം, പോടാ. അരുവിക്കുഴിയിൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് ലഞ്ച് കഴിക്കാനാണ്. സൊറ റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ ലഞ്ച് കഴിച്ചത്. ഞാനിവിടുന്ന് ഒരു കിടിലൻ ഷെയ്ക്ക് കുടിച്ചു കേട്ടോ, അതായത് വാട്ടർമെലൻ്റെ തണ്ണിമത്തൻ ഷെയ്ക്ക്. ഒരു കിടിലൻ റെസ്റ്റോറൻ്റ് ആട്ടോ ഇത്. ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ ഗ്രിൽസും എല്ലാം കിട്ടും. തേക്കടിയിൽ വന്നിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ കാണണം എന്ന് ആഗ്രഹിച്ച ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാനേ ബോട്ടിങ്ങിന് പോവാൻ പോവാം. ഈ ബസ്സിൽ നമ്മൾ കുറച്ച് ദൂരം കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോവും. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നാണ് നമ്മൾ ബോട്ടിങ്ങിന് പോകുന്നത്. സാനിറ്റൈസ് ചെയ്തിട്ടൊക്കെ വേണം കേട്ടോ. സോഷ്യൽ ഡിസ്റ്റൻസിങ് ആണല്ലോ. അങ്ങനെ ഞങ്ങളുടെ ബസ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞങ്ങൾ കാടിൻ്റെ ഉള്ളിലേക്ക് പയ്യെ കയറി. ഇതാ മാൻകൂട്ടങ്ങൾ അങ്ങനെ നിൽപ്പുണ്ട്. ഹായ്. ഇതിൻ്റെ പേര് ശരിക്കും സാമ്പാർ ഡിയർ എന്നാണ്. നമ്മൾ കഴിക്കുന്ന സാമ്പാറല്ല കേട്ടോ. ഒരു കാര്യം പറയാൻ മറന്നു. നമ്മൾ ഇപ്പോൾ എൻ്റർ ചെയ്തിട്ടുള്ളത് പെരിയാർ ടൈഗർ റിസർവ്സിലേക്കാണ്. ഇവിടെ കണക്ക് പ്രകാരം 35 ടൈഗേഴ്സ് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പെരിയാർ ടൈഗർ റിസർവ്സിലാണ്. ഈ ബസ്സിൽ നിന്ന് നമ്മൾ ഇറങ്ങി. ഇതാണ് ബോട്ടിങ്ങിന് പോകാനുള്ള കൗണ്ടർ. അമ്മയുടെ തലയിൽ നോക്കിയേ വെള്ള് നോക്കിക്കേ. ബൈനോക്കുലേഴ്സ് ഫോർ റെൻറ്റ്. ഇതെന്തിനാണെന്നറിയോ? നമ്മൾ ഇപ്പോൾ ബോട്ടിങ്ങിന് പോകാൻ പോവുകയാണല്ലോ, അപ്പോൾ എന്തായാലും മൃഗങ്ങളെ കാണും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ബൈനോക്കുലറൊക്കെ വെച്ച് നമുക്കിങ്ങനെ അടുത്ത് കാണാം. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ബൈനോക്കുലർ റെൻറ്റിന് കൊടുക്കുന്നത്.
ഒരുപാട് തിരക്കുള്ള സമയങ്ങളിൽ നമുക്ക് ഇവിടെ ഈ ചെയേഴ്സിൽ വെയിറ്റ് ചെയ്യാം. ഇതൊരു വെയിറ്റിംഗ് ഷെഡാണ് ആക്ച്വലി. ആ കാണുന്ന ബോട്ടിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഞാൻ ഭയങ്കര ആവേശത്തോടു കൂടിയാണ് ഈ ബോട്ട് യാത്രയ്ക്ക് പോകുന്നത്. കാരണം എൻ്റെ ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇതുപോലെ ബോട്ടിങ്ങിന് പോകണം, ഇവിടെ തേക്കടിയിൽ വന്നിട്ട് ബോട്ടിങ്ങിന് പോകണം എന്നുള്ളത്. നമ്മൾ ഈ ബോട്ടിങ്ങിന് പോകുമ്പോൾ സൈഡിൽ വെള്ളം കുടിക്കാനായിട്ട് മൃഗങ്ങൾ ഇങ്ങനെ വന്നിരിക്കും എന്നൊക്കെ ഉള്ള കഥകൾ മാത്രമേ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണ് എന്ന ഒരു എന്താ പറയുക, ഒരു എക്സൈറ്റ്മെൻറ്റ് കൂടി എനിക്കുണ്ട്. തേക്കടിയിൽ നമുക്ക് ബോട്ടിങ് മാത്രമല്ല കേട്ടോ, ഇവിടെ റാഫ്റ്റിംഗ് ഉണ്ട്, സൈക്ലിംഗ് ഉണ്ട്, പിന്നെ ട്രക്കിംഗ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ചോയ്സുകളുണ്ട്. നമുക്ക് നേച്ചർ ആസ്വദിക്കാനായിട്ട് ഒരുപാട് ചോയ്സുകളുണ്ട്. ഇന്ത്യൻ ടൂറിസത്തിൻ്റെ ചാർട്ട് എടുത്താൽ തന്നെ അതിലൊട്ടും മോശമല്ലാത്തൊരു സ്ഥാനത്താണ് നമ്മളുടെ ഈ കൊച്ചു കേരളത്തിലെ കൊച്ചു തേക്കടി ഉള്ളത്. ഈ ലേക്കിൽ മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളമാണ് കേട്ടോ. ഈ വെള്ളം ഫുൾ ഒഴുകുന്നത് നമ്മളുടെ സ്വന്തം പെരിയാറിലേക്കുമാണ്. ഏതായാലും കേട്ടറിവ് പോലെ തന്നെ ഇതാ നിൽക്കുന്നു ഒരു ഫുൾ ഫാമിലി ആയിട്ട് ആനക്കൂട്ടം. അച്ഛനും അമ്മയും പിള്ളേരും എല്ലാവരും ഉണ്ടെന്നാണ് തോന്നുന്നത്. ഫുൾ ഫാമിലി. അവർ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടേക്കാ ഇടയ്ക്ക് വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. 2 ആനക്കുട്ടികളെ കണ്ടായോ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള. ഏതായാലും വന്നത് വെറുതെ ആയില്ല. ഏതായാലും ഈ കാഴ്ച കാണാൻ പറ്റി. ഈ കാണുന്നതാണ് തേക്കടി ലേക്ക് പാലസ്. തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ വേനൽക്കാല വസതിയായിരുന്നു ഈ ലേക്ക് പാലസ്. ഇപ്പോൾ ഇത് KTDC ലേക്ക് പാലസ് ആണ്. കാടിൻ്റെ ഉള്ളിൽ താമസിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. നമുക്കെന്തായാലും കടുവേനെയും പുലിനെയും ഒന്നും കാണാൻ പറ്റിയില്ലെങ്കിലും ഈ ബോട്ട് യാത്ര ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നു. അടിപൊളി. എൻ്റെ ഒരു വലിയൊരു ആഗ്രഹം ഈ ബോട്ട് യാത്രയിലൂടെ സാധിച്ചു. അങ്ങനെ സൈറ്റ് സീയിങ് എല്ലാം കഴിഞ്ഞ് ഞാൻ വീണ്ടും അമാന പ്ലാന്റേഷൻ റിസോർട്ടിലെത്തി. സൈറ്റ് സീയിങ്ങിൽ പോയ കാഴ്ചകളെല്ലാം ദിദിച്ചേൻ്റെ ഫാമിലിയെ കാണിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുമളി തേക്കടി ഫുൾ കണ്ട് തീർത്തു. നിങ്ങൾ എന്തായാലും ഒരിക്കൽ ഫാമിലി ആയിട്ട് ഇവിടെ അമാന പ്ലാന്റേഷൻ റിസോർട്ടിൽ വന്ന് താമസിക്കണം. പ്ലസ് നമ്മളിവിടുന്ന് തേക്കടി ഫുൾ കണ്ടിട്ട് വേണം പോവാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ലൈഫിൽ എന്തോ ഒരു മിസ്സിങ് ഉണ്ടാവും അല്ലേ? അതെ. കാരണം തേക്കടിയിൽ ഇത്രയധികം എന്താ പറയുക, ഒരു ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ. ഞാൻ ഇതിൻ്റെ ഇതിലൂടെ നമ്മൾ ആ വെള്ളച്ചാട്ടം, വാട്ടർഫോൾസ് ഒക്കെ, പരുന്തുംപാറ, ഒട്ടകത്തലമേട്, അങ്ങനെ ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങൾ ഞാനിപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ എന്തായാലും നിങ്ങളിത് വന്ന് കണ്ടിരിക്കണം.
ഇതൊന്നും അല്ല, ഇനിയുണ്ടല്ലേ? അതെ അതെ, കുറെ കുട്ടി സ്ഥലങ്ങൾ, നമുക്ക് അറിയില്ലാത്ത സ്ഥലങ്ങൾ ഇനിയും ഉണ്ട്. അപ്പൊ ഞാൻ അതിനു വേണ്ടി ഒരു പ്രാവശ്യം കൂടെ എന്തായാലും വരും. 1-2 തവണ ഞാൻ ഇനിയും വരും. അപ്പൊ നിങ്ങൾ എന്തായാലും വരണം. ചേട്ടാ, താങ്ക് യു സോ മച്ച് ഫോർ എ ഗ്രേറ്റ് ഹോസ്പിറ്റാലിറ്റി. കാരണം ചേട്ടൻ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ തേക്കടി ഫുൾ കൊണ്ട് കാണിച്ചു എന്നുള്ളതാണ്. ചേട്ടനും സ്റ്റാഫും എല്ലാവരുമായിട്ട്. ചേട്ടൻ്റെ അമ്മ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, അമ്മയും പിള്ളേരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ താങ്ക് യു സോ മച്ച് ഇത്രയും നല്ലൊരു ഹോസ്പിറ്റാലിറ്റി ഞങ്ങൾക്ക് തന്നതിൽ. അതെ, അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇനി വരും. ധൈര്യമായിട്ട് ഇനി എപ്പോൾ വേണമെങ്കിലും വന്ന് കയറാം എന്നുള്ളൊരു ഓക്കെ. അപ്പോൾ താങ്ക് യു സോ മച്ച്. അപ്പോൾ എറണാകുളത്ത് വരുമ്പോൾ അവിടേക്കും വരാം, തീർച്ചയായിട്ടും വിളിക്കണം. ഓക്കെ, ഇത് നമ്മുടെ സ്വന്തം ഇവിടുത്തെ, ഞാൻ അവിടെ പോയി പറിച്ചില്ലേ, ആ ഏലക്കാണിത് അല്ലേ? അമാന പ്ലാന്റേഷൻ റിസോർട്ട്.